നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ചുമ മാറിക്കിട്ടാനുള്ള നല്ല നാടൻ ഔഷധങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അതിനു മുമ്പായി ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് ചുമ മാറിക്കിട്ടാൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. വയമ്പ് തേനിൽ കുഴിച്ച് നിത്യേന 2 നേരം കഴിച്ചാൽ ചുമ ശമിക്കുന്നതാണ്. ഇതുകൂടാതെ കരിനൊച്ചി ഇലയുടെ നീരിടിച്ച് പിഴിഞ്ഞെടുത്ത് നെയ്യിൽ കാച്ചി കഴിച്ചാലും ചുമയ്ക്ക് ശമനം ലഭിക്കും. അതുപോലെ കണ്ടകാരി, അമൃത് എന്നിവ ചതച്ച് പിഴിഞ്ഞെടുത്ത് കിട്ടുന്ന നീരിൽ നെയ്യ് കാച്ചി കഴിച്ചാലും ചുമയ്ക്ക് ശമനം ലഭിക്കും. കൂടാതെ കൊത്തമല്ലി അരിക്കാടിയിൽ അരച്ച് പഞ്ചസാര ചേർത്ത് കഴിക്കുന്നതും ചുമയ്ക്ക് നല്ലതാണ്. ആടലോടകം മൊത്തമായും പിഴിഞ്ഞെടുത്ത് കിട്ടുന്ന നീരിൽ ചുക്ക് പൊടിച്ച് ചേർത്ത് കഴിച്ചാലും ചുമ മാറിക്കിട്ടും. അതുപോലെ തിപ്പൊലി പൊടിച്ച് ഇന്ദുപ്പ് ചേർത്ത് ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിച്ചാലും ചുമ ശമിക്കുന്നതാണ്. കൂടാതെ കൂവളവേരും കൂവളക്കാപ്പൊടിയും കഷായമാക്കി ഉപയോഗിച്ചാലും ചുമയ്ക്ക് ശമനം ലഭിക്കും. തേനും ഇഞ്ചി നീരും കലർത്തി കഴിക്കുന്നത് ചുമ കുറയാൻ സഹായിക്കും. അതുപോലെ കൽക്കണ്ട് മാടലോടകത്തിൻ്റെ ഇലയും വറുത്ത് പൊടിച്ച് കഴിച്ചാൽ ചുമ കുറയുന്നതാണ്. കൂടാതെ തിപ്പൊലിപ്പൊടിയും തേനും ചേർത്ത മിശ്രിതം ആടലോടകത്തിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ നീരിൽ ചേർത്ത് സേവിച്ചാലും ചുമ കുറയുന്നതാണ്. ഒരു കടുക്കയും 10 കുരുമുളകും ചേർത്ത് പൊടിച്ച് ചൂടുവെള്ളത്തിൽ രാത്രി മാത്രം കഴിച്ചാലും ചുമ മാറിക്കിട്ടും. കുരുമുളകും ചുക്കും സമമായി എടുത്ത് പൊടിച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് നെയ്യിൽ കുഴച്ച് പല പ്രാവശ്യം കുറഞ്ഞ അളവിൽ കഴിക്കുകയാണെങ്കിൽ ചുമയ്ക്ക് ശമനം കിട്ടുന്നതാണ്. അതുപോലെ ബദാം പരിപ്പ് തൊലി കളഞ്ഞ് മധുര നാരങ്ങ നീരിലോ പച്ചവെള്ളത്തിലോ അരച്ചുരുട്ടി നെല്ലിക്ക വലുപ്പത്തിൽ രാവിലെയും വൈകുന്നേരവും കഴിക്കുക. അങ്ങനെ ചെയ്യണമെങ്കിലും ചുമ മാറി കിട്ടുന്നതാണ്. അതുപോലെ ചക്കയുടെ ഇല അരച്ച് പിഴിഞ്ഞെടുത്ത നീരിൽ പഞ്ചസാര ചേർത്ത് കഴിക്കുകയാണെങ്കിലും ചുമയ്ക്ക് ശമനം ലഭിക്കും. അതുപോലെ ദിവസവും 3 നേരം ചുക്ക്, ജീരകം, പഞ്ചസാര എന്നിവ സമാംശം ചേർത്ത് ഉള്ള പൊടി കഴിക്കുകയാണെങ്കിലും ചുമയ്ക്ക് ശമനം ലഭിക്കും. അതുപോലെ ചുമ മൂലമുണ്ടാകുന്ന തൊണ്ടൽ കുത്തൽ മാറ്റുവാൻ കച്ചോലം നല്ലതാണ്. ഇതുകൂടാതെ കുരുമുളകും തുളസിയിലയും കൂടി ദിവസേന ചവച്ചിറക്കുകയാണെങ്കിൽ ചുമ മാറിക്കിട്ടും.